നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഓട്ടപ്രദക്ഷിണം എന്താകും എന്ന് പ്രേക്ഷകർ ധരിക്കുന്നുണ്ടാകും. നമ്മൾ ഒരു ദിവസത്തെ മുഴുവൻ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെ ഒന്ന് വിലയിരുത്തുകയാണ് ഈ രാത്രി. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ സവാരി എന്ന ഒരു പരിപാടി, ഇതുപോലെ ഇലക്ഷൻ വാർത്തകൾ ക്രോഡീകരിച്ചുകൊണ്ട് തത്വമായി ചെയ്തിരുന്നു. വൻ സ്വീകാര്യതയാണ് ഈ ഒരു ഇലക്ഷൻ റൗണ്ട് അപ്പ് സ്റ്റോറിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നു മുതൽ ജനറൽ ആയിട്ടുള്ള സാധാരണഗതിയിലുള്ള സാമൂഹ്യ അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക വിഷയങ്ങളിൽ ഇന്ന് നടന്ന പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളെയാണ് വിലയിരുത്തുന്നത് ഓട്ടപ്രദക്ഷിണത്തിലൂടെ. ഇന്ന് രാവിലെ, ഇന്നലെ മുതൽ തന്നെ ഈ കൊലപാതക രാഷ്ട്രീയമാണ് വലിയ ചർച്ച. കളക്ടർ സമാധാന യോഗം കൂടി, പക്ഷേ യു ഡി എഫ് പങ്കെടുത്തില്ല. പോലീസുകാർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ തന്നെ കൊലപാതകികളെ ഉടൻ പിടിയിൽ ആയതിനു ശേഷം മാത്രമേ തങ്ങൾ സമാധാന യോഗത്തിൽ പങ്കെടുക്കൂ എന്ന ഒരു വാശിയിലായിരുന്നു യു ഡി എഫ് കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ. ലീഗ് പ്രവർത്തകൻ മൻസൂർ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. ഒരാളെ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ ഉടൻ തന്നെ പിടികൂടുകയും ചെയ്തു. വളരെ കൃത്യമായ നടപടികളാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ പോകുന്ന വഴി വീടുകൾ കത്തിക്കുകയും കൊലവിളികൾ തുടരുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് കണ്ണൂരിൽ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയമാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, വീണ്ടും കേരളം, പ്രത്യേകിച്ച് കണ്ണൂർ, കൊലക്കളമാകുന്നു എന്ന ഒരു ഭീതിയിലാണ് പ്രത്യേകിച്ചും അവിടുത്തെ ജനവിഭാഗങ്ങളൊക്കെ തന്നെ എന്നുള്ളത്. അടിയന്തരമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് ഈ വിഷയത്തിൽ. അതുപോലെ തന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ ശ്രീമതി കെ കേരമ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും എഴുതിയിരുന്നു. വളരെ വേദനയോടുകൂടി സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു ലേഖനം എഴുതിയത്. എന്തൊക്കെയാലും ശരി, അതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. പിന്നെ സാധാരണഗതിയിലുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവലോകനങ്ങളൊക്കെ ഇതുപോലെ തന്നെ മുന്നണികളൊക്കെ നടത്തിയിട്ടുണ്ട്. ചിലർ സീറ്റുകൾ എണ്ണം പറയുന്നുണ്ട്. പിന്നെ നാളത്തെ കമ്മിറ്റിക്ക് ശേഷം സീറ്റുകളുടെ എണ്ണം പറയാം എന്ന് പറയുന്നുണ്ട്. ഏതായാലും മൂന്ന് മുന്നണികളും പ്രതീക്ഷയിൽ തന്നെയാണ്. അതിൻ്റെ വിശദാംശങ്ങളും ഇന്ന് പുറത്തു വരികയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ അല്പം മോശമാകാനുള്ള സാധ്യത, പ്രത്യേകിച്ചും മധ്യ കേരളത്തിൽ കാലാവസ്ഥ അല്പം മോശമാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് വന്നു. ഏതാനും ജില്ലകളിൽ നാളെയും മറ്റന്നാളും യെല്ലോ ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടിമിന്നലിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണം മുന്നറിയിപ്പ് നൽകുന്നു. നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കോവിഡ് പോസിറ്റീവായി തെളിഞ്ഞിരിക്കുന്നു. ലക്ഷണങ്ങളൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ മകൾക്കും മരുമകനുമൊക്കെ പോസിറ്റീവായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ കോഴിക്കോട് ആശുപത്രിയിലേക്ക് മാറ്റി. എത്രയും പെട്ടെന്ന് മുഖ്യമന്ത്രി സുഖം പ്രാപിച്ച് ഊർജ്ജസ്വലനായി തന്നെ തിരിച്ച് ചുമതലകളിലേക്ക് എത്തട്ടെ എന്ന് എന്തായാലും ആഗ്രഹിക്കുന്നു. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് അഖിലേന്ത്യാ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സി ആർ പി എഫ് ജവാനെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയി. രാകേശ്വർ സിംഗിൻ്റെ വളരെ ധൈര്യപൂർവ്വം എന്തിനേയും നേരിടാനുള്ള ശങ്കുറ്റത്തോടെ വളരെ കൂളായിരിക്കുന്ന ഒരു ചിത്രം നമ്മളെല്ലാവരും കണ്ടു. കഴിഞ്ഞ ദിവസം മുതൽ അത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും അമിത്ഷാ പറഞ്ഞു ശക്തമായി തിരിച്ചടിക്കും. അജിത് ഡോവലും പറഞ്ഞു ശക്തമായി തിരിച്ചടിക്കും. ഛത്തീസ്ഗഡിലെ ഒറ്റ ഭീകരന്മാരെയും വെറുതെ വിടില്ല, ഒറ്റ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെയും മാവോവാദികളെയും ഒന്നിനെയും വെറുതെ വിടില്ല. ശക്തമായ നടപടിക്ക് പ്രത്യേക നിർദ്ദേശം അമിത്ഷാ നൽകിക്കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കകമാണ് രാകേശ്വർ സിംഗിനെ മോചിപ്പിച്ചതായുള്ള വിവരം ലഭിച്ചത്. ഇന്ന് വൈകുന്നേരത്തോട് സന്ധ്യയോടുകൂടിയാണ് അത് അറിഞ്ഞത്. എന്തായാലും അഭിനന്ദൻ വർദ്ധമാനെ പോലെ തന്നെ ഒരു വീരപരിവേഷം ലഭിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ ആ വീരജവാൻ, സി ആർ പി എഫ് ജവാൻ, കോബ്ര ഗ്രൂപ്പിലെ പോരാളി അദ്ദേഹം ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കാര്യം മനസ്സിലായി, ഭീകരവാദികൾക്ക് കാര്യം മനസ്സിലായി. അമിത്ഷായോട് കളിക്കരുത്, കളി പണി കിട്ടും എന്നുള്ളത്. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം അയ്യപ്പനുമായി ബന്ധപ്പെട്ട് അയ്യനും ദേവഗണങ്ങളും ഭൂതഗണങ്ങളും എന്നാണ് പറയേണ്ടത് എന്ന പ്രസ്താവന നടത്തിയത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് കാണിച്ച് യു ഡി എഫിൻ്റെ കണ്ണൂർ ചുമതലയുള്ള സതീശൻ പാച്ചേനി, അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് കൂടിയാണ്, സതീശൻ പാച്ചേനി ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ കോവിഡ് രോഗബാധയുടെ കൂടെ ഈ ഒരു പരാതിയും കൂടെ ചെല്ലുമ്പോൾ അത്ര സുഖകരമല്ലാത്ത അവസ്ഥയാണ് മുഖ്യമന്ത്രിക്ക് എന്നാണ് മനസ്സിലാകുന്നത്. ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലും വാർത്തകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലും ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. എല്ലാ വാർത്തകളും, നമ്മൾ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രം ക്രോഡീകരിച്ചാണ് ഈ ഓട്ടപ്രദക്ഷിണം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളുമായി ഓട്ടപ്രദക്ഷിണം വീണ്ടും നാളെ. നന്ദി, നമസ്കാരം, ശുഭരാത്രി.